വെൽക്കം ടു കേരള ഫിസിക്സ് അക്കാഡമി. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കാറ്ററ്റ് കാറ്റഗറി 3 2019 മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്ക്വയർ പിരമിഡ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ദ ബേസ് എഡ്ജസ് ആൻഡ് ലാറ്ററൽ എഡ്ജസ് ഓഫ് എ സ്ക്വയർ പിരമിഡ് ആർ ഈക്വൽ. If the base edge is 6 cm, then the volume of the pyramid is dash. Question. The base edges and lateral edges of a square pyramid are equal. If the base edges is 6 cm, then the volume of the pyramid is dash. And the solution of it is base edge. നമ്മൾ എ എന്നാണ് പറയുക. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 6 cm ആണെന്നാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സ്ക്വയർ പിരമിഡിൻ്റെ വോളിയം കാണാനുള്ള ഫോർമുല അറിഞ്ഞിരിക്കണം. 1/6 × √2 × a³ ആണ് സ്ക്വയർ പിരമിഡിൻ്റെ വോളിയം കാണാനുള്ള ഫോർമുല. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, വോളിയം ഈസ് ഈക്വൽ ടു 1/6 × √2 × r³. ഒന്നുകൂടെ നമുക്ക് എഴുതാം, 1/6 × √2 × r² × r. ഇപ്പൊ r³ ആണ് എന്ത്, r² × r എന്ന് പറയുന്നത്. 1/6 × √2 × 36 × r. ഈ ആറും വെട്ടിപ്പോയി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, വോളിയം V ഈക്വൽ ടു 36 √2 cm³ എന്ന് പറയുന്ന ആൻസർ കിട്ടുകയാണ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വക ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാതെ 2019 മാത്സ് കാറ്റഗറി 3 ആണെന്ന് പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ കുട്ടികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി ഇതാണ് 2019 വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്, ഇതാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, വോളിയങ്ങളുടെ ഫോർമുല 1/6 √2 a³ ആണെന്നുള്ളത് മനസ്സിലാക്കാം. ഈ ക്വസ്റ്റ്യൻ തന്നെ ഇനി എക്സാമിന് റിപ്പീറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് ഫോർമുലാസ് കൂടി നോക്കാം. അതായത് ഫോർമുലാസ് ഇതൊക്കെയാണ് വരിക. എ സ്ക്വയർ പിരമിഡ് ഈസ് എ പിരമിഡ് വിത്ത് എ സ്ക്വയർ ബേസ്. ഇറ്റ് ഈസ് എ പെന്റാഹെഡ്രോൺ. ലാറ്ററൽ എഡ്ജ് ലെങ്ത് ഈസ് ഈക്വൽ ടു √h² + a² / 2, വേർ ഈക്വൽ ടു ലാറ്ററൽ എഡ്ജ് ലെങ്ത് എ ഈക്വൽ ടു ബേസ് എഡ്ജ് ഓർ സൈഡ് ലെങ്ത് ഓർ എഡ്ജ് ലെങ്ത്, എച്ച് ഈസ് ഈക്വൽ ടു ഹൈറ്റ്. വെർഫോർ സ്ലാൻഡ് ഹൈറ്റ് എസ് ഈക്വൽ ടു √h² + 1/4 a². സർഫേസ് ഏരിയ ഈക്വൽ ടു a (√a+√h²)/4h². വോളിയം ഈസ് ഈക്വൽ ടു 1/3 a² h. പിന്നെ ഫോർ ട്രയാങ്കിൾസ് ആർ ഈക്വിലാറ്ററൽ ആൻഡ് അതേ ഓർത്തിരിക്കുക. പിന്നെ അതിൻ്റെ ഹൈറ്റ് കാണാനുള്ള ഫോർമുലകൾ, ഹൈറ്റ് ഇസ് ഈക്വൽ ടു √2 / a. ലാറ്ററൽ ഹൈറ്റും ഡിസ്റ്റൻസും ബേസ് എഡ്ജും തമ്മിലുള്ള ഫോർമുല ഈക്വൽ ടു a. പിന്നെന്താണ് ലാറ്ററൽ ലെങ്ത് കാണാനുള്ള ഫോർമുല പഠിച്ചു വയ്ക്കുക, 1/2 √3 a എന്ന് ഓർത്തിരിക്കുക. ദെൻ സർഫസ് ഏരിയ കാണാനുള്ള ഫോർമുല, ഇത് ലാറ്ററൽ ലെങ്ത് ആണ്. സർഫസ് ഏരിയ കാണാനുള്ള ഫോർമുല ഓർത്തിരിക്കുക, s = 1 + √3 a². വോളിയം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഫോർമുലകളുണ്ട്. രണ്ട് ഫോർമുലകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കുക. v = 1/6 √2 a³, 1/3 a²h. ഇവിടെ a മാത്രമാണുള്ളത്. ഇനി നമുക്ക് a h കൂടി വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഫോർമുല ഉപയോഗിക്കാം. മനസ്സിലാകില്ലേ? അപ്പം നമുക്കിപ്പോൾ രണ്ട് ഫോർമുലാസാണ് വോളിയം കാണുവാനായി നമ്മുടെ കയ്യിലുള്ളത്. ഒന്നാമത് ഫോർമുല എന്താണ്, 1/6 √2 a³. രണ്ടാമത്തെ ഫോർമുല 1/3 a² h ആണെന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക. കാറ്ററ്റ് കാൻഡല ഫിസിക്സ് അക്കാഡമി കാറ്ററ്റിൻ്റെ കോച്ചിങ് നമ്മൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ടും കാറ്ററ്റ് കാറ്റഗറി 1, കാറ്റഗറി 2 എന്ന് പറയുമ്പോൾ സയൻസും ഉണ്ട്, അതുപോലെ തന്നെ ആർട്സും ഉണ്ട്. കാറ്റഗറി 3 എന്ന് പറയുമ്പോൾ ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ്, സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ പിന്നൊരു സയൻസ് ഒന്നുമില്ലല്ലോ,
മാത്തമാറ്റിക്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യാനും അതിൻ്റെ ഡീറ്റെയിൽസും അറിയുവാനും ആയി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 79 94 97 14 19 എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, ഇങ്ങനെയാണ് ആ കോഴ്സിൻ്റെ, എങ്ങനെയാണ് കോഴ്സിലേക്ക് എൻ്റർ ചെയ്യുക തുടങ്ങിയ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു വെരി മച്ച്.